ഇട്ടിച്ചായൻ ഇത് എന്നാ ഭാവിച്ചുകൊണ്ടാ? ഏതായാലും ഇത് കുറെ കൂടിപ്പോയി. അവൻ തിരിച്ചു വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തോ ആ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. അവളുടെ യോഗം ഇനിയുള്ള കാലം വഴിക്കണ്ണുമായി കാത്തിരിക്കാനായിരിക്കും. കൂടെ ഇറങ്ങി വരാനുള്ള ധൈര്യം അവള് കാണിച്ചല്ലോ എന്ന് ഓർക്കുമ്പോഴാ അവിടെയാണ് ഞാൻ തോറ്റുപോയത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടാ, അയാൾ അങ്ങനെയല്ലേ അവളെ വളർത്തിയത്. ഞാനേതായാലും രാവിലെ ബാംഗ്ലൂർക്ക് പോകാൻ തീരുമാനിച്ചു. ആ ജോലി ഇവിടുന്ന് നഷ്ടപ്പെടുത്താൻ വയ്യ. എന്നിട്ട് സൗകര്യം പോലെ അവളെ വിളിച്ചിറക്കല്ലോ. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ എന്നിട്ട് പോവാളല്ലേ. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. എന്താ? ജോർജ് ഉണ്ട് അവിടെ? ഉണ്ട്, ഇരിക്കൂ, ഞാൻ വിളിക്കാം. ഓ ചേച്ചി, ആ ജോർജുട്ടിയെ കാണാൻ ആരും വന്നിട്ടുണ്ട്. ജോർജുട്ടി അല്ലടാ, അങ്കിൾ. വാ. ഞാൻ മധുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൻ സ്റ്റേഷനിൽ വണ്ടിയാട്ടെത്തും. പ്രകാശ്, ദേ ജോർജുട്ടിയെ കാണാൻ ആരും വന്നിരിക്കുന്നു. ഞാൻ വീട്ടിൽ പോയിരുന്നു. ഔസേപ്പേട്ടനാ സംശയം പറഞ്ഞ് ഇവിടെ കണ്ടേക്കൊന്ന്. എന്തേ? വാ. അത് നീ പോകുന്നതിന്റെ വിഷമത്തില് ആലീസ് ഒരു അബദ്ധം കാണിച്ചു. അവള് പരാമർശത്ത് കഴിഞ്ഞു. കുഴപ്പമൊന്നുമില്ല. അവിടെ അടുത്തൊരു നേഷണാശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. എന്ത് വിട്ടിട്ടോ നീ കാണിച്ചത്? പിന്നെ എന്നെ വിട്ടു പോവാന്ന് പറഞ്ഞോണ്ടല്ലേ പോയത്. ഞാൻ കരുതി മഞ്ഞണിഞ്ഞ രാത്രിയില് റീനയുടെ വിധിയായി എനിക്കെന്ന്. ഒന്ന് തന്നാണ്ടല്ലോ വിവരം കെട്ടത്. വല്ല സംഭവിച്ചിരുന്നില്ലോ. ഇനി വരില്ല എന്ന് പറഞ്ഞു പോയപ്പോ പിന്നെ എനിക്ക് എന്നെ ചെയ്യാൻ പറ്റും? ഇനി എന്നെ വിട്ടു പോവോ? സത്യം. തോന്നുമ്പോ ഇറങ്ങിപ്പോകാനും കയറി വരാനും ഇത് സത്രമൊന്നുമല്ല എന്നോട് പറഞ്ഞേര്. ആ പെണ്ണ് ബുദ്ധിമോശം കാണിച്ച സമയമായോണ്ട് ഞാൻ ക്ഷമിക്ക. അല്ലെങ്കിൽ ഈ പടി അവനെ കൊണ്ട് ഞാൻ ചവിട്ടിക്കില്ല. അപ്പച്ചൻ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കും. അത് കേട്ട് വഴക്കിടാൻ പോയേക്കല്ലേ. നിന്റെ അപ്പന്റെ നീ ഉറങ്ങിക്കോ. അച്ചായ, അച്ചായോ, എന്തിടി ഒരു പാട്ട് പാടുവോ? പാതിരാത്രിക്ക് കൊഞ്ചിയാ നീ? കഷ്ടം. പാട്ട് കേട്ട് എനിക്ക് ഉറങ്ങാനാ. എനിക്ക് പാടാന്നറിയില്ല പെണ്ണെ. പാടൊന്നേ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. നിന്റെ അപ്പൻ ചീരങ്കണ്ടത്തിൽ ഇട്ടിയച്ചന്റെ നല്ല ശബ്ദ പാടിത്തരം ചെല്ലേ. എടി ഞാൻ പാടിയ ഇന്ന് നീ ഉറങ്ങില്ല, നിന്റെ വീട്ടുകാർ ഉറങ്ങില്ല. അതുകൊണ്ടാ. എനിക്കറിയാം ഒരു പാട്ട്. ശരി, ഇനി ഞാൻ പാടിയില്ലെന്നും പറഞ്ഞ് നീ തൂങ്ങി ചാവാനും വിഷമടിക്കാനൊന്നും പോണ്ട മോളെ. പഴയ പാട്ട് പോലെ. ഓ, പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പല്ലേ? ഇനി ജോർജ് കുട്ടിയുടെ പരിപാടി എന്താ? ബാംഗ്ലൂരിലെ ജോലി. അത് ജോയിൻ ചെയ്യേണ്ട ദിവസം കഴിഞ്ഞില്ലേ?
ആ കാര്യം നമുക്കിനി മറക്കാം. ഇട്ടിച്ചിന്റെ പോക്ക് അത്ര ശരിയല്ല. എങ്ങനെയെങ്കിലും ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കും. അങ്ങനെ വെറുതെ പോകാൻ പറ്റില്ലല്ലോ. ഇനി ഒരു പോക്കുണ്ടെങ്കിൽ അത് അവളുടെ കൈയും പിടിച്ചോണ്ടായിരിക്കും. പോലീസേട്ടാ, ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ മൂപ്പരുമായിട്ടൊന്ന് മുട്ടാൻ പോവാ. ബാക്കി ഞാൻ വിശദമായിട്ട് പറയാം. ഇട്ടിച്ചിനോട് അന്ന് ഒരുസാൻ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, കാട്ടിപ്പറന്ന കുഞ്ഞുമാണി. ഇന്ന് പൈലയുടെ സ്ഥാനത്ത് അന്ന് പാപ്പച്ചനായിരുന്നു. ചന്തമുക്കല് ജനം നോക്കി നിൽക്കല്ലേ പാപ്പച്ചൻ കുഞ്ഞുമാണിയുടെ കൈ വെട്ടിയത്. അതോടെ കുഞ്ഞുമാണി ഒതുങ്ങി. അല്ല, ഈ ഇട്ടിച്ചൻ ആള് ജഗജില്ലാന്ന് ഞാൻ പറയുന്നു. എന്ത് കാര്യത്തിനും ഞങ്ങൾ ജോർജ് കുട്ടിയുടെ ഒപ്പം ഉണ്ടാവും. നമ്മുടെ ലക്ഷ്യം ചീരങ്കണ്ടത്തിൽ ഇട്ടിച്ചൻ. കൊടുക്കൈ പട്ടി കൊറേ കാലേ നിന്നെ നോട്ടോട്ട് വെച്ചിരിക്കുക. നിന്നെ എന്റെ കൈ കിട്ടൂലെന്ന് വിചാരിച്ചോടാ. പോടാ പോടാ. പറ്റപ്പള്ളിയിലെ ജോർജ് കുട്ടിയുടെ മുമ്പിൽ നിൽക്കാൻ ഒരു പട്ടിയും പട്ടിയുടെ തന്തയും ജനിച്ചിട്ടില്ലടാ. കഴിവുള്ള മോനെ. ഓടാ അതിന്റെ മോനെ. അയ്യോ, പട്ടി രണ്ടു കാലം നിൽക്കുന്നു. അയ്യോ പൈലി, ഞാൻ വിചാരിച്ചു പട്ടിയായിരിക്കും. എന്താടാ വേണം? നീ ഓടാ. പട്ടി പോയില്ലേ ഇത്? പൈലി, നീ കള്ളനാ. ഞാനേ കള്ളന് കഞ്ഞി വെച്ചവനാ. നല്ല പൊടിയരി കഞ്ഞി ഉണ്ടാക്കി നിന്റെ അണ്ണാക്കിലോട്ട് ഞാൻ തള്ളിത്തരും കുട്ടാ. ജോർജുട്ടി, എന്തോ ജോർജ് കുട്ടിന്ന്? ആര്? നിന്റെ അപ്പം തൊട്ടിലി കിടത്തിയിട്ട പേര്? വിളിയടാ സാറേന്ന്. സാറേന്ന് വിളിയടാ. അതൊരു രസമുള്ള കാര്യല്ലേ കൂട്ടോ? എന്നതാടാ മൂക്കറ്റ കുടിച്ചു വന്ന് പോക്കറ്റാ കാണിക്കുന്നേ? അയ്യോ അപ്പൊ സോറി, ഞാൻ കണ്ടില്ല ഷോ. എന്നോട് ക്ഷമിക്കണം. ഞാനൊരു മാനസിക പ്രയാസത്തിന്റെ പുറത്ത് അറിയാതെ ശകലം കഴിച്ചുപോയി. എന്നോട് ക്ഷമിക്കണം. ആരാ? എന്നെ വിട്, എന്നെ പിടിക്കണ്ട. പിടിക്കണ്ട. ആലീസേ, പിടിച്ചോണ്ട് പോയി. വെറുതെ എന്നെ കൈ ചെയ്തേക്കാതെ. ആലീസേ, ഞാനൊരു തെറ്റ് ചെയ്തു. ചീരങ്കണ്ടത്തിൽ ഇട്ടിയച്ചനോട് ഞാൻ തെറ്റ് ചെയ്തു. ഞാൻ തെറ്റുകാരനാ. എനിക്ക് നിന്റെ അപ്പനോട് മാപ്പി ചോദിക്കണം. അപ്പൊ സോറി. നീ പിടിച്ചോണ്ട് പോകാനല്ലേ പറഞ്ഞു? എന്നെ വിട്, എനിക്കൊന്നുമില്ല. എന്നെ വിട്, എനിക്കൊന്നുമില്ല. എന്നതാ കാഴ്ച കാണാൻ നിൽക്കുന്നേ? ഞാൻ ഇത്തിരി ഫിറ്റാ, അതുകൊണ്ട് ഇപ്പൊ എന്നാ കുഴപ്പം? ഞാനേ ചീരങ്കണ്ടത്തി വലിയ മുതലാളി ഇട്ടിയച്ചന്റെ മരുമോനാ. കുടിക്കുമ്പോ എനിക്ക് എന്റെ സ്റ്റാൻഡേർഡ് നോക്കണം. എന്നെ വിടുമോളെ, എനിക്കൊന്നുമില്ല. നേരെ നീ പിടിച്ചാ ഞാൻ വീഴും. വേണ്ട, അതെന്നാ കഴിക്കുന്നില്ലേ? കൊണ്ടാ എന്നെ മരുമോനെ കൊണ്ടറി. എന്നാൽ എങ്ങനെ തോന്നിയല്ലോ? വിടറേ. ഇത്രയും നാളില്ലാത്ത ഈ സ്വഭാവം ഇപ്പൊ തുടങ്ങാൻ എന്നാ ഉണ്ട്? വന്ന് കിടക്ക്. ചിരിക്കുന്നു. പിന്നെ ചിരിക്കാതെ. എടി കെട്ടിയോളെ, നിന്നാണ് സത്യം. ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല. നിന്റെ അപ്പൻ സാക്ഷാൽ ചീരങ്കണ്ടത്തിൽ ഇട്ടിയച്ചനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയല്ല മോളെ. നോക്കി താഴെ ഒച്ചയും ബഹളം വല്ലതും ഉണ്ടോന്ന്. നിന്റെ അപ്പൻ പൂച്ചല് വരെ നിർത്തി. ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. പേടിച്ചു പോയോ?